ഇത് തോഷിബേർ ഏസിയാണിത്. ഇത് കസ്റ്റമർ പറഞ്ഞേക്കണം ഇത് ആദ്യം തണുക്കുന്നില്ല, പിന്നെ ഇതിൻ്റെ സ്മെല്ല് സൈഡിൽ നമ്മൾ എയർ പമ്പ് ചെയ്ത് കയറ്റുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ കൂടെ ഒന്ന് വെച്ച് നോക്കും എവിടെയും ലീക്ക് ഉണ്ടാകുന്നത് കറക്റ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പ്ലിറ്റ് എസിയുടെ ഇൻഡോർ യൂണിറ്റ് ലീക്ക് ആയി കഴിഞ്ഞാൽ അത് നിങ്ങൾ ഉറങ്ങുമ്പോഴൊക്കെ അതല്ലെങ്കിൽ നിങ്ങളെ വീടിന്റെ ബെഡ്റൂമിലേക്ക് ഇരിക്കുന്ന ഇൻഡോർ യൂണിറ്റിന്റെ ഗ്യാസ് ലീക്ക് ആയി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ അങ്ങനെ ഇൻഡോർ ലീക്ക് ആയി കഴിഞ്ഞാൽ അത് എങ്ങനെ എടുത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക, എങ്ങനെ അത് ലീക്ക് ഉണ്ടാകുന്ന കണ്ടുപിടിക്കുന്ന വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വീഡിയോക്ക് നമ്മൾ ആദ്യമായിട്ട് നിങ്ങളുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത തന്നെ ബെല്ലൈക്കൻ അളക്കാനും മറക്കരുത്. എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അവസരം വരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അത് എനിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ കൂട്ടുകാർക്കൊക്കെ ലൈക്ക് ഷെയർ കമന്റ് എല്ലാം ചെയ്യുക. അപ്പോൾ നീട്ടിട്ട് നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകുന്നത് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇത് തോഷിബേർ ഏസിയാണിത്. ഇത് കസ്റ്റമർ പറഞ്ഞേക്കണം ഇത് ആദ്യം തണുക്കുന്നില്ല, പിന്നെ ഇതിൻ്റെ സ്മെല്ല് ഒരുമാതിരി വരുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നോക്കാം എന്തുകൊണ്ടാണ് അത് സ്മെല്ല് വരുന്നതും അതിനൊക്കെ തണുക്കാത്തതെന്ന് നോക്കാം. ഞാനിപ്പോൾ അതിൻ്റെ ഡ്രെയിനേജിൻ്റെ ഭാഗത്ത് കൈയിട്ട് നോക്കിയപ്പോൾ എനിക്ക് ഓയിൽ കിട്ടുന്നുണ്ട്. ഓയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇത് പൈപ്പ്, അതായത് ഇവാപറേറ്ററിൻ്റെ പൈപ്പ് എവിടെയെങ്കിലും പൊട്ടിയെന്നാണ് അതിൻ്റെ അർത്ഥം. അത് എവിടെ പൊട്ടിയെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യമേ അതിൻ്റെ വയറും ഡ്രെയിനേജ് വയേഴ്സ് ഇളക്കിയിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം മൊത്തം ഓയിലാണ്, അതായത് അതിൻ്റെ അകത്ത് ഗ്യാസ് പോയിട്ടുള്ള ഓയിലാണ് ആ കാണുന്ന മൊത്തം. അതിനുശേഷം ഞാൻ AC ഇളക്കി നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സ്ക്രൂ ഇളക്കണം പറയുന്നില്ല വെച്ചാൽ പല മോഡൽ ACക്ക് പല രീതിക്കാണ് സ്ക്രൂ ഇളക്കാനുള്ളത്. അത് നിങ്ങൾ നോക്കി അങ്ങ് ഇളക്കിയെടുത്താൽ മതി. ഇതിൻ്റെ തോഷിബേർ ഈ ടൈപ്പിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ കാണിച്ചു തരാം. അത് ഇപ്പോൾ ഈ ടേബിളിലൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവച്ച സമയത്ത് മൊത്തം ഓയിലായിരുന്നു. അപ്പോൾ ഈ തോഷിബേർ ACയിൽ എങ്ങനെയാണ് അതിൻ്റെ എവിടെയൊക്കെ സ്ക്രൂ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ ഈ ACയിൽ കാണിച്ചു തരാം. അതിന് മുമ്പായി ഞാൻ ടോർച്ച് അടിച്ചതിൻ്റെ ഡ്രെയിനേജ് സൈഡ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അത് അതിൽ ആ ഡ്രെയിനേജ് സൈഡിൽ കൂടെ ഓയിൽ വീണ സ്ഥലം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഡ്രെയിനേജിൻ്റെ ആ വെള്ളം പോകുന്ന സൈഡ് മൊത്തം ഓയിലാണ്. ഈ സൈഡ് ഇവിടെ വഴിയാണ് എൻ്റെ ഡ്രെയിൻ പോണത്, അവിടെയൊക്കെ മൊത്തം ഓയിലടിച്ചിരിക്കുകയാണ്. ഇത് എവിടെ നിന്നാണ് പൊട്ടിയത് നമുക്ക് നോക്കണം. അപ്പോൾ അതിനു മുമ്പേ ഞാൻ പറഞ്ഞ കണക്ക് നമുക്ക് ഈ ബീഡിങ് ഒക്കെ ഇളക്കി ഇതിൻ്റെ ഇവാപറേറ്റർ മൊത്തത്തിൽ പുറത്തെടുക്കണം. അതിനാ ഈ 2 സ്ക്രൂ, അതിനിടയ്ക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്ക്രൂ, ഈ സൈഡിലൊരു 4 സ്ക്രൂ ഉണ്ട്, അതിനിടയ്ക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു സ്ക്രൂ ഉണ്ട്. അത് ഇളക്കിയെടുക്കുമ്പോൾ ഈ ഇവാപറേറ്റർ നമുക്ക് അതിൻ്റെ കേസ് നമുക്ക് ഊരി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഈ മോഡലാണ് തോഷിബേർ ഇളക്കുന്നത്. ഞാൻ ഇപ്പോൾ ഇളക്കിയെടുത്തിട്ടുണ്ട്. പല ACക്ക് പല മോഡലിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചില്ല. അതിൻ്റെ ഡ്രെയിനേജ് നേരത്തെ പറഞ്ഞ കണക്ക് മൊത്തം അതിൽ ഓയിലടിച്ചിരിക്കുകയാണ്. നല്ല രീതിയിൽ ലീക്കുണ്ട്, അതാണ് ഇത്രയും ഓയിൽ അടിച്ചിരിക്കുന്നത്. ആ സ്മെല്ലും ഉണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്രയും ഓയിൽ ഇതിൽ അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മളിത് മാറ്റി വെച്ചതിന് ശേഷം എങ്ങനെയാണ് ഇത് നമുക്ക് ചെക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് വീട്ടിലുള്ളവർക്ക് ഈ സ്പ്ലിറ്റ് AC ഒക്കെ ഉള്ളവർക്ക് ഇങ്ങനെയൊക്കെ കംപ്ലയിൻറ്റ് വന്നാൽ എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അവരെ കൊണ്ട് ചിലപ്പോൾ പറ്റില്ലായിരിക്കും. എന്നാലും അവരൊന്ന് നോക്കുമ്പോൾ അവർ അറിഞ്ഞിരിക്കണം, ഇങ്ങനെയൊക്കെയാണ് ചെക്ക് ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ 5 വെയിറ്റിൻ്റെ അപ്പർ സൈഡ് പൈപ്പ് നമ്മൾ അത് ക്ലോസ് ചെയ്യും. ഒരു ചെറിയൊരു പൈപ്പിൽ നമ്മളൊരു വെൽഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ സൈഡ് നമ്മൾ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ക്ലോസ് ചെയ്തിട്ട് അപ്പർ സൈഡിൽ നമ്മൾ എയർ പമ്പ് ചെയ്ത് കയറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ കൂടെ സെഷൻ ലൈനിൽ കൂടെ നമ്മൾ എയർ പമ്പ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്ത് ക്ലോസ് ചെയ്ത് സെഷൻ ലൈനിൽ കൂടെ നമ്മൾ എയർ പമ്പ് ചെയ്ത് കയറ്റുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം ചെറിയൊരു കംപ്രസർ വെച്ച് നിങ്ങൾക്ക് ഇവിടെ കാണാം എയർ പമ്പ് ചെയ്ത് കയറ്റുന്നുണ്ട്. ഇപ്പോൾ എയർ 100 ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതിന് ഇപ്പോൾ ആദ്യം കൈയൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കും എവിടെയെങ്കിലും ലീക്ക് ഉണ്ടാകുന്നത് കറക്റ്റ് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന എന്തിനും നമുക്ക് വഴിയെ നോക്കാം എങ്ങനെയാണെന്ന്. ഞാൻ ഇപ്പോൾ കൈയൊക്കെ വെച്ച് നോക്കുകയാണ്. പക്ഷേ എനിക്കിവിടെ നിന്നും ലീക്ക് കിട്ടുന്നില്ല, സൗണ്ട് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ എന്നാലും നമുക്ക് ഈ ചെറിയ പ്രശ്നം വെച്ചാൽ ചെറിയ കണ്ടൻസറിൽ ഈ കണ്ടൻസർ സൈഡിൽ ചെറിയ കുറേ ഹോളുകൾ വരും. അപ്പോൾ ആ പൈപ്പിൻ്റെ ചെറിയ ഹോളൊക്കെ അത് സെൻറ്റർ അല്ലാതെ സൈഡിലൊക്കെ എവിടെയൊക്കെയാണെന്നെങ്കിൽ നമുക്ക് കോപ്പർ വെൽഡ് ചെയ്ത് എടുക്കാൻ പറ്റും. ഒരുപാട് ഹോൾ ഉണ്ടെങ്കിൽ പിന്നെ അത് എടുത്ത് യൂസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ ഇവിടെ ടാങ്കിൽ വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ ആ കണ്ടൻസർ വെള്ളത്തിൽ ഇറക്കിയിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നമുക്ക് വെള്ളത്തിൽ ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ അത് എയർ അടിച്ചത് അവിടെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വെള്ളത്തിൽ ഇടുന്ന സമയത്ത് ഇവിടെ കാണാം ബബിൾസ് വരുന്നത്. അതിൻ്റെ സെൻറ്ററിനാണ് ബബിൾസ് വരുന്നത്. ഇത് ഒരു സൈഡ് അല്ല, ഇത് ഈ ഒരു സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഒരുപാട് സ്ഥലത്ത് ഇതിൽ ചെറുതും വലുതായിട്ട് ഒരുപാട് ലീക്കുണ്ട്. ഒരു ലീക്ക് മാത്രമല്ല, ചെറുതായിട്ടും വലുതായിട്ടും ഒരുപാട് ലീക്കുള്ളതുകൊണ്ട് നമ്മൾ എന്തായാലും ഈ കണ്ടൻസർ ഇനി ഇവിടെ ഗൾഫിലായതുകൊണ്ട് നമ്മൾ വെൽഡ് ചെയ്ത് എടുക്കുന്നില്ല. ഇപ്പോൾ കസ്റ്റമറുടെ പറഞ്ഞപ്പോൾ അവർക്ക് ഇത് വെൽഡ് ചെയ്ത് വേണ്ടെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരുപാട് 8-9 കൊല്ലം പഴക്കമുള്ള തോഷിബേർ ACയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇത് വെൽഡ് ചെയ്ത് റെഡിയാക്കി എടുത്താൽ തന്നെയും 1 മാസം 2 മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പൈപ്പിൻ്റെയൊക്കെ ക്വാളിറ്റി കുറഞ്ഞ് അടുത്ത സ്ഥലം പൊട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ജസ്റ്റ് എങ്ങനെയാണ് നമ്മളിത് ഈ വീഡിയോ ചെയ്തേക്കണമെന്ന് വെച്ചാൽ ജസ്റ്റ് എങ്ങനെയാണ് പൊട്ടിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്, വേറെ ഒന്നിനുമല്ല.
നോർമലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലത്തൊക്കെയാണ് ലീക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഭാഗം മാത്രം എടുത്ത് കോപ്പർ വെൽഡ് ചെയ്ത് ഒട്ടിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ കോപ്പർ വെൽഡ് ചെയ്യണം എങ്ങനെയെന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ അതിനായി ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്പ്ലിറ്റ് AC ആയാലും അതായത് തന്നെ വിൻഡോ AC ആയാലും കണ്ടൻസർ അതായത് ഇവപറേറ്റർ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് വെള്ളത്തിൽ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ അത് സോപ്പർ വെച്ച് നോക്കും. അതിൽ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഇത് കണക്ക് വെള്ളത്തിലെടുത്ത് വെള്ളം നിറച്ച് ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിൽ ഇത് കണക്ക് അത് ഊരിയിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ ഇത് കണക്ക് ബൗൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബിന് അടുത്ത് തന്നെ ബെല്ലൈക്കൻ ആളാക്കാൻ മറക്കരുത്. ഇന്നലെ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നല്ലത് വർക്കുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.